തൂക്കം വരും എന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് 3 വാളയാണ് കിട്ടുന്നത്. അത്യാവശ്യം വലിയ സൈസുള്ള വാളയൊന്നുമില്ല, എങ്കിലും 3 വാള കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വാളയുടെയൊക്കെ വെയിറ്റ് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെയും അതൊരു കിടിലൻ സർപ്രൈസ് വെയിറ്റിംഗ് ആണ് കേട്ടോ. ഗൈസ്, എല്ലാവർക്കും ഫിഷിംഗ് വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതായത് നമ്മൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം വാള പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂൺ അടിച്ച് വാള പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞത് നമ്മുടെ ഈ പുറകിൽ കാണുന്ന ആറ്റിലാണ് നമ്മൾ സ്പൂൺ അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്നും അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പുറകിൽ ഒരു പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് എന്തായാലും കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ 2 സുഹൃത്തുക്കളുണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവന്മാർ ഇച്ചിരി ഷൈ ആയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ ഇപ്പം ആഗ്രഹിക്കുന്നില്ല. തൽക്കാലം അവരപ്പുറത്ത് മാറി നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും മീൻ കിട്ടുകയാണോ ഉറപ്പായിട്ട് ഞാൻ അവരെയും വീഡിയോയുടെ മുമ്പിൽ കൊണ്ടുവന്നായിരിക്കും. അവർ പിടിക്കുന്നതും ഈ വീഡിയോനകത്ത് ഉൾപ്പെടുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട്, ഞാൻ പറഞ്ഞില്ല ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതിൻ്റെ അത് ഞങ്ങൾക്ക് മീൻ കിട്ടുകയാണെങ്കിൽ ആ മീനിൻ്റെ വെയിറ്റും കാര്യങ്ങളൊന്നും പറയില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വെയിറ്റ് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ വെയിറ്റ് നിങ്ങൾ ഗസ് ചെയ്യുന്ന വെയിറ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം ഏകദേശം അടുത്ത് വരുന്ന ഒരു കമൻറ്റിന് ഞങ്ങളൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബുക്കി വലിച്ചെറിഞ്ഞിട്ടുണ്ട്, ഒടുങ്ങി മറിയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അവിടെ ഇപ്പം നമുക്കൊരു സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം ഇവിടെ പൊടിമീൻ മറിയുന്നുണ്ട്. പൊടിമീൻ മറിയുന്നിടത്ത് വാള കാണാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് തന്നെ എടുത്തെറിയാം. അടിച്ചോ? അവിടെ റോബിക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ചെറുതാണ് റോബി. ഒരു ചെറിയ വാള റോബിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ചെറിയ വാളയാണ് കേട്ടോ. എവിടുന്ന് അടിച്ച? എവിടുന്നോ? സൈസ് 1 കിലോയ്ക്ക് താഴെ വരുന്നൊരു വാളല്ലേ? 1 കിലോയ്ക്ക് താഴെ വരുന്ന വാളല്ലേ? ഞാനവിടെ കിട്ടും. ഇവിടെ തകർക്കാം. തുടങ്ങിയ സ്ഥിതിക്ക് കുറച്ച് നേരം കൂടി കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു 10-15 കാസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പുറകിലത്തെ പാടത്തെ കൃഷിയിടത്തിലെ ചേട്ടന്മാർ കുരിയലിനെ ഓടിക്കുന്ന ശബ്ദമൊക്കെ ഉണ്ടാക്കി ഓടിക്കുന്നത് കണ്ട് നമ്മൾ അങ്ങോട്ടൊന്ന് ശ്രദ്ധ മാറിയപ്പോഴുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു കിട്ടില്ല സ്ട്രൈക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അതേ ഒരു തരുന്നു. അതേ സ്ട്രൈക്ക് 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 സ്ട്രൈക്ക്. മീന മീന മീന. ആ ചെറിയ ഒരു വാള കയറിയിരിക്കണം കേട്ടോ. ചെറിയ വാളയാണ് കേട്ടോ. അപ്പുറത്ത് കൊണ്ടുവരാ നോക്കുന്നേ. ചെറിയ ഒരു വാള കണ്ടോ. ആ കയറ്റിയൊക്കെ അധികം കളിപ്പിക്കുന്നില്ല. ഹുക്ക് അത്രയ്ക്ക് സ്ട്രോങ് അല്ല, ഒരു ചെറിയ ഉടക്കേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അധികം കളിപ്പിക്കുന്നില്ല. അങ്ങ് കയറ്റുക കേട്ടോ. അങ്ങനെ നൈസായിട്ടങ്ങ് കയറ്റാനുള്ള പരിപാടിയാണ്. ചെറിയ ഒരു വാള കേട്ടോ. ഓക്കെ, ഗൈസ്, അപ്പോഴത്തെ നമ്മുടെ 2ാമത്തെ വാള
കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ ഗൈസ്, നമുക്ക് ഇന്ന് കിട്ടുന്ന രണ്ടാമത്തെ വാളയാണ് കേട്ടോ. എനിക്ക് രണ്ടാമത്തെ വാള എനിക്ക് കിട്ടുന്ന ഫസ്റ്റ് വാളയും നമുക്ക് ഇന്ന് കിട്ടുന്ന രണ്ടാമത്തെ വാളയും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, 1 കിലോയ്ക്ക് അടുത്ത് വരുന്ന സൈസുള്ള മീനാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇതുവരെ 2 വാളയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും പറയും, ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറായി നമുക്ക് കാസ്റ്റ് വന്നു കിട്ടും. അപ്പോൾ ഇപ്പം നമുക്ക് 2 വാളകളുണ്ട്. അടിച്ചിട്ട് ആണ് നമ്മുടെ അടുത്ത വാള ഓടിച്ചടിച്ചിട്ടുണ്ട് ഗൈസ്. അടുത്ത വാളയ്ക്ക് നമ്മൾ പോകാൻ നിർത്താൻ വൈൻഡപ്പ് ചെയ്തു. പൊളി. ഓ, മൂന്നാമത്തെ മീൻ ചക്ക് ഇന്ത്യ. അപ്പോൾ ഗൈസ്, നമുക്ക് വാള കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാളയുടെ 3 വാള ഇപ്പോഴത്തേക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ 1 വാളയും കൂടി കയറി. അപ്പോൾ 3 വാള ഇതുവരെയായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആ വാളയുടെ തൂക്കം കൃത്യമായിട്ട് പറയാൻ സാധിക്കുമെങ്കിൽ 3 എണ്ണത്തിന് വേണ്ട ഏതൊരു ഒരെണ്ണത്തിന് മതി. ആദ്യം കിട്ടിയ വാള, രണ്ടാമത്തെ കിട്ടിയ വാള, മൂന്നാമത്തെ കിട്ടിയ വാള, അങ്ങനെ ഏതിൻ്റെയാണോ തൂക്കം നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത്. കറക്റ്റ് തൂക്കമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ഗീവ് അവേ പോലെ ഞാനൊരു ഗിഫ്റ്റ് എന്തായാലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഗസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കണം, അതുകൊണ്ട് തന്നെ അഴിച്ച് കാണിക്കുന്നില്ല. നിങ്ങൾ വീഡിയോയ്ക്ക് അത് കണ്ടിട്ടുണ്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് ഞാൻ തുറന്ന് കാണിക്കാൻ മതി, കാണാൻ പറ്റും. ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് വേണ്ട ഈ കിടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വെയിറ്റ് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, എത്ര തൂക്കം വരും എന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗസ് ചെയ്യുക കേട്ടോ. അതെല്ലാം ജീവനൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനിയിപ്പം സന്ധ്യയാവും, റീലിട്ട് കഴിയുമ്പോഴത്തേക്കും ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വീഡിയോ. ഇനി മീൻ കിട്ടുവാണെങ്കിൽ അതും തീർച്ചയായിട്ടും ഇതിനകത്ത് ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നേരെ ഇങ്ങോട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ ബൈ.